മീൻ വാല്യൂ തിയറം ഉപയോഗിച്ചിട്ടുള്ള ഒരു പ്രോബ്ലം ആണ്. വെരിഫൈ മീൻ വാല്യൂ തിയറം ഇഫ് എഫ് ഓഫ് എക്സ് ഈക്വൽ ടു എക്സ് സ്ക്വയർ മൈനസ് 4x മൈനസ് 3 ഇൻ ക്ലോസ്ഡ് ഇൻ്റർവൽ എ ബി വേർ എ ഈക്വൽ ടു 1 ബി ഈക്വൽ ടു 4. അപ്പോൾ ഇതിലാദ്യം നമ്മൾ എഫ് ഡാഷ് എക്സ് ചെയ്ത് വെക്കാം. എഫ് ഡാഷ് എക്സ് എന്ന് പറയുന്നത് 2x മൈനസ് 4 ആണ്. അപ്പോൾ എഫ് ഡാഷ് സി എന്ന് പറഞ്ഞാലോ 2c മൈനസ് 4. പിന്നെ എ എന്ന് പറയുന്നത് 1 ആണ്. അപ്പോൾ എഫ് ഓഫ് എ എന്ന് പറയുന്നത് എഫ് ഓഫ് 1. ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക 1 സ്ക്വയർ മൈനസ് 4 ഇൻറ്റു 1 മൈനസ് 3. അപ്പോൾ 1 മൈനസ് 4 മൈനസ് 3 മൈനസ് 6 എന്ന് കിട്ടി. എഫ് ഓഫ് ബി അതേപോലെ 4 ഇട്ട് കൊടുക്കുക. 4 ഇട്ട് കൊടുക്കുമ്പോൾ 16 മൈനസ് 16 മൈനസ് 3. അപ്പോൾ 16 മൈനസ് 16 0 ആയി മൈനസ് 3 എന്ന് കിട്ടി. ഇനി നമ്മൾ ചെയ്യേണ്ടത് എഫ് ബി മൈനസ് എഫ് എ ബൈ ബി മൈനസ് എ എന്നുള്ളതിൻ്റെ വില കാണുകയാണ്. അപ്പോൾ മൈനസ് 3 മൈനസ് മൈനസ് 6 എന്നുള്ളത് പ്ലസ് 6 എന്നാവും ബൈ 4 മൈനസ് 3. അപ്പോൾ ന്യൂമറേറ്ററിൽ 3 വരും. മൈനസ് 3 പ്ലസ് 6 എന്ന് പറയുന്നത് 3 വരും. 4 മൈനസ് 3 എന്ന് പറയുന്നത് 4 മൈനസ് 1 എന്ന് പറയുന്നത് 3 ആയി. അപ്പോൾ 3 ബൈ 3 1. അപ്പോൾ എഫ് ഡാഷ് സി എന്ന് പറയുന്നത് എഫ് ബി മൈനസ് എഫ് എ ബൈ ബി മൈനസ് എ കിട്ടും എന്നാണല്ലോ മീൻ വാല്യൂ തിയറം പറയണത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ 2c മൈനസ് 4 ഈക്വൽ ടു ഇത് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട് 1. അങ്ങനെയാണെങ്കിൽ സിയുടെ വില എന്ത് വരും? 2c എന്ന് പറയുന്നത് 5 വരും. സി എന്ന് പറയുന്നത് 5/2 വരും. 5/2 പറഞ്ഞാൽ 2.5 ആണ്. എന്തായാലും ഈ ഓപ്പൺ ഇൻ്റർവെല്ലിൻ്റെ ഉള്ളിലാണ്, 1/4ൻ്റെ ഉള്ളിലാണ് 5/2 എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മീൻ വാല്യൂ തിയറം അങ്ങനെ വെരിഫൈ ചെയ്തു കഴിഞ്ഞു.